വളരെ ഈസി ആയിട്ട് ഒരു ചുക്ക് കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീട്ടിൽ എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് മതി ഇതുണ്ടാക്കാനായിട്ട്, വളരെ കുറച്ച് മതി. അതിനായിട്ടൊരു 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിനുള്ളിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ശർക്കരയാണ് എടുക്കുന്നത്, മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് നല്ലത്. പിന്നെ തുളസി ഇല ഒരു 10 ഇലയാണ് വേണ്ടത്. പിന്നെ പനിക്കൂർക്കയുടെ ഇല ഒരു 4 പീസ് വേണം. പിന്നെ ഇഞ്ചിയാണ്, ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ചുള്ള ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കണം. ചുക്കുണ്ടെങ്കിൽ അതാണ് നല്ലത്, അല്ലെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കണം. തുളസിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കാനായിട്ട് വെക്കണം. നല്ലതുപോലെ ഇതൊന്ന് തിളക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിക്കാനായിട്ട്. തിളച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ചായപ്പൊടിയാണ്. നമുക്ക് ഇഷ്ടമനുസരിച്ച് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. നമുക്ക് ആവശ്യാനുസരണം ചൂടാക്കിയിട്ട് ഇത് കുടിക്കാവുന്നതാണ്. 2 ദിവസത്തേക്കൊക്കെ ഇത് യൂസ് ചെയ്യാം, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസും വളരെയധികം ഇമ്മ്യൂണിറ്റി തരുന്നതൊക്കെയാണ്. പനിക്കും തുമ്മലിനും തൊണ്ടവേദനക്കും ജലദോഷത്തിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ചുക്ക് കാപ്പിക്ക്. ഇത് കുടിച്ചാൽ കുറച്ച് നേരം നല്ല ഉന്മേഷത്തോടുകൂടി ഇരിക്കാൻ വേണ്ടി പറ്റും. ചുമക്കൊക്കെ വളരെ നല്ലതാണിത്. തൊണ്ടവേദനക്കും തുമ്മലിനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇത് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്